ഈശാവാസ്യ ഉപനിഷത്ത് അതിൻ്റെ ശാന്തിമന്ത്രമായ പൂർണമദ എന്ന് തുടങ്ങുന്ന മന്ത്രം ആ മന്ത്രം നമ്മൾ അതിവിശദമായി ചർച്ച ചെയ്യുകയുണ്ട് ഇനി ഈശാവാസ്യ ഉപനിഷത്തിൻ്റെ പ്രഥമ മന്ത്രത്തിലേക്ക് പ്രവേശിക്കാം മന്ത്രം ഒന്ന് ഓം ഈശാവാസ്യമിദഗം സർവം യത്കിഞ്ച ജഗത്യം ജഗത് തേന തെക്തേന ഭുഞ്ജീത മാഗൃഥ കസ്യ സിദ്ധനം ഓം ഈശാവാസ്യമിദഗം സർവം യത്കിഞ്ച ജഗത്യം ജഗത് തേന തെക്തേന ഭുഞ്ജീത മാഗൃഥ കസ്യ സിദ്ധനം ജഗത്യാം യത്കിഞ്ച ജഗദസ്തി തദിദം സർവം ഈശാവാസ്യം തേന തെക്തേന ഭുഞ്ജീത കസ്യ സിദ്ധനം മാഗൃഥ ഇതാണ് നമ്മൾ പൊതുവെ സ്വീകരിച്ചിരിക്കുന്ന അന്വയ രീതി എന്നാൽ കസ്യസിദ്ധനം എന്ന് ആദ്യമെടുത്ത് ചർച്ച ചെയ്തിട്ടുള്ള ആചാര്യന്മാരും ഇല്ലാതില്ല ദൃശ്യം മുഴുവനും ധനമായി കാണുക ദൃശ്യരൂപമാണ് ഈ പ്രപഞ്ചം എന്തെല്ലാം ദൃശ്യമായിട്ടുണ്ടോ അതത്രയും ധനമാണ് ആ ധനം ആരുടേതാണ് കസ്യസി ധനം എൻ്റെയാണോ അവ്യക്തതയിൽ നിന്ന് വ്യക്തതയിലേക്ക് കടന്നു വന്ന ജീവൻ വ്യക്തമായി കഴിഞ്ഞ് ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേർന്ന് ഇന്ദ്രിയ വിഷയങ്ങളുടേതായ ഒരു പ്രപഞ്ചം സൃഷ്ടിക്കുന്നുണ്ട് അതിൽ ഒട്ടുവളരെ ആഹാരപദാർത്ഥങ്ങളാണ് കാണുന്നത് നയനാനന്ദകരമായി കണ്ണിന് ആഹാരം ശ്രവണസുഖം തരുമാറ് ചെവിക്ക് ആഹാരം അതുപോലെ തന്നെ തൊക്കിന് രസനയ്ക്ക് ക്രാണേന്ദ്രിയത്തിന് ഇങ്ങനെ ഇന്ദ്രിയപരമായ ആഹാരങ്ങളെല്ലാം ധനം തന്നെയാണ് ആ ധനത്തെ സ്വീകരിച്ചും ആ ധനത്തെ നിഷേധിച്ചും ജീവിക്കുന്ന മാനവൻ്റെ മുമ്പിലേക്ക് സമഷ്ടിപൂർവകമായ ചിന്ത ഉയർന്നിട്ടുള്ള ഋഷിസങ്കല്പം ഒരു ചോദ്യമാണ് ഉന്നയിക്കുന്നത് കസ്യസി ധനം ആത്മനിഷ്ഠമായി തൻ്റെ പ്രകൃതത്തെ അറിയുന്നതിനു വേണ്ടി തന്നിലേക്ക് തിരിഞ്ഞ് യോഗപൂർവകമായ അവസ്ഥയിൽ നിലകൊള്ളുന്ന മുനി തൻ്റെ അന്തരംഗത്തിൻ്റെ ഏകാന്തതയിൽ വച്ച് തന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമായും ഇതെടുക്കാം കസ്യസി ധനം ധനം ആരുടേതാണ് ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവുമായ ഈ കാണുന്ന പ്രപഞ്ചം അതാരുടേതാണ് ഈശാവാസ്യമിദം സർവം എന്നതിനുത്തരം രൂപാന്തരപ്പെടുന്നത് സമഷ്ടി ചേതനയെ ആസ്പദമാക്കിയാണ്
ആരുടേതാണിതെല്ലാമെന്ന് ചോദിക്കുമ്പോൾ ജാഗ്രത് ഉണ്ടാക്കുന്ന ജാഗ്രത് പ്രപഞ്ചവും സ്വപ്നമുളവാക്കുന്ന മനോമയിയായിരിക്കുന്ന പ്രപഞ്ചവും ഗാഢമായിരിക്കുന്ന ഒരു സുഷുപ്തിയിൽ വെച്ച് അനുഭവിക്കുന്ന സുഖവും പ്രപഞ്ചം അസ്തമിച്ച് ഗാഢ സുഷുപ്തിയിൽ അനുഭവിക്കുന്ന സുഖവും എല്ലാം അനുഭവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ധനാത്മകമായ ധനം തന്നെയാണ്. അനുഭവവേളയിലെല്ലാം ധനാത്മകവുമാണ്. ആ ധനം ആരുടെയാണ് എന്നാണ് ചോദ്യം. ജാഗ്രത് പ്രപഞ്ചം പോലെ തന്നെ തൻ്റെ സ്വപ്ന പ്രപഞ്ചം വരുമ്പോൾ ജാഗ്രത്തിൽ കാണപ്പെടുന്ന വസ്തുക്കൾ താൻ എന്ന വ്യക്തിനിഷ്ഠമായ തലത്തിൽ ബോധത്തെ മനസ്സിലേക്കും ഇന്ദ്രിയങ്ങളിലേക്കും വ്യാപരിപ്പിച്ച് പരിമിത ജീവനായി നിന്നുകൊണ്ട് നോക്കുമ്പോൾ താൻ വരുന്നത് ഈ പ്രപഞ്ചത്തിലേക്കാണ്. സമഷ്ടി പ്രപഞ്ചം വൈയക്തികതയോടുകൂടിയ തൻ്റെ വ്യക്തതയ്ക്ക് മുമ്പിൽ തനിക്ക് മുമ്പേ ഉള്ളത് തന്നെയാണ്. അതിനോടുള്ള തൻ്റെ ഇടപാടുകൾക്കും തൻ്റെ രീതികൾക്കും തൻ്റേത് മാത്രമായ ഒരു ലോകത്തെ വിരചിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ കൂടി സമഷ്ടി പ്രപഞ്ചം തനിക്ക് വെളിയിൽ തന്നെയാണ്. ഈ സമഷ്ടി പ്രപഞ്ചത്തിൽ നിന്ന് വേറിട്ട് തൻ്റെ സങ്കല്പങ്ങളുടെ തലത്തിൽ സമഷ്ടി പ്രപഞ്ചത്തിൻ്റെ പോരായ്മകളെ ഉദ്ധരിച്ചുകൊണ്ട് താൻ തന്നെ സൃഷ്ടിക്കുന്ന ഒരു വ്യഷ്ടി പ്രപഞ്ചമാണ് തൻ്റെ സ്വപ്നലോകം. ജാഗ്രത്തിലും സുഷുപ്തിയിലെ സ്വപ്നത്തിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന അന്യതാക്കരണമുള്ള തൻ്റെ സ്വപ്നം, അതും ധനാത്മകമായി തന്നെ പരിണമിപ്പിക്കുന്ന താൻ അറിയാതെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു വലിയ പ്രപഞ്ചമാണ്, അതും ധനം തന്നെയാണ്. ജാഗ്രത്തിൽ താൻ കാണുന്നതും താൻ അനുഭവിക്കുന്നതും ആയിട്ടുള്ള ലോകങ്ങളും സ്വപ്നത്തിൽ താൻ അനുഭവിക്കുന്ന ലോകങ്ങളും വിട്ട് ഏകമായ സുഷുപ്തിയുടെ അഗാധതയിലേക്ക് കടന്നു പോകുമ്പോൾ ഒരു സുഖം താൻ അനുഭവിക്കുന്നുണ്ട്. ആ സുഖവും തൻ്റെ തന്നെ സ്വരൂപമാണോ? ഈ ധനമെല്ലാം ആരുടെയാണ്? അനുഭവിക്കുന്നവൻ അനുഭവത്തോട് നീതി പുലർത്തിക്കൊണ്ട് ഒരന്വേഷണം അവൻ്റെ അന്തരംഗത്തിൽ നടത്തുമ്പോൾ അതെൻ്റെയല്ല വ്യഷ്ടിഗതമായി എന്ന് പറയുവാൻ പാകത്തിനുള്ള ഒട്ടു വളരെ യുക്തികൾ അവൻ്റെ അന്തർഗതങ്ങളിൽ നിന്ന് തന്നെ പുറത്തു വരും. അതവനെ ഒട്ടു വളരെ പരിണമിപ്പിക്കുകയും ചെയ്യും. മാനവ പരിണാമത്തിൻ്റെ ഈ മഹാസന്ദേശത്തെ കണ്ടറിഞ്ഞുകൊണ്ട് ഭഗവാൻ ഈശ്വരൻ്റേതാണ് ഇതെല്ലാം എന്ന് പറയാനുള്ള ഒരു വെമ്പലും ചിലപ്പോൾ ഉണ്ടാവും. എന്നാൽ ജാഗ്രത് പ്രപഞ്ചം അസ്തമിച്ച് കഴിഞ്ഞ് ഉണ്ടാകുന്ന സ്വപ്ന പ്രപഞ്ചം തൻ്റേത് മാത്രമായി തൻ്റെ അന്തരംഗത്തിൽ വിളയാടുമ്പോൾ പുറത്തുള്ളതെങ്കിലും തൻ്റെ അല്ല എന്ന് തോന്നൽ ആ സമയത്ത് ബോധ്യപ്പെടേണ്ടതാണ്. താൽക്കാലികമായി താൻ വന്ന് ഇതെല്ലാം അനുഭവിച്ച് തൻ്റെ വൈയക്തികത അസ്തമിച്ച്
കഴിയുന്നു എന്ന് തനിക്ക് മുമ്പേ വന്നവരെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ജാഗ്രത് പ്രപഞ്ചം അവരാരും എടുത്തുകൊണ്ടുപോയില്ല. ആ പ്രപഞ്ചത്തിൽ വിലയം പ്രാപിച്ച് അവർ പോകുമ്പോൾ ഈ പ്രപഞ്ചം അവരുടെ കൂടെ പോയില്ല. ഭൂമിയെ ഭരിച്ച എണ്ണമറ്റ രാജാക്കന്മാർ കുടുംബങ്ങളെ യശസ്സിലേക്ക് ഉയർത്തിയ എണ്ണമറ്റ യശോധനന്മാർ ആധ്യാത്മിക സത്യത്തിൻ്റെ മറുകര കണ്ടു എന്ന് അവകാശപ്പെടുന്ന മതാനുഷ്ഠാനത്തിൻ്റെ മഹാമനീഷകൾ ഇവരുടെയെല്ലാം ജീവിതം ആ നാമവും രൂപവുമായി നിന്നത് നാമത്തിലൊതുങ്ങി അസ്തമിക്കുമ്പോൾ വീണ്ടും ഈ ചോദ്യം അന്തരംഗത്തിൽ ഉണരാതിരിക്കില്ല. കസ്യസി ധനം? ധനം ആരുടെയാണ്? ആരുടെയാണെന്ന ചോദ്യത്തിനുള്ളിൽ തന്നെ എൻ്റെയല്ല എന്ന് നിശബ്ദമായി ഓരോരുത്തരും അവനോട് പറയുന്നുണ്ടാവും. എൻ്റെയല്ല എൻ്റെയല്ല എന്നിങ്ങനെ പറയുമ്പോൾ വീണ്ടും ആരുടെയാണെന്നുള്ള അന്വേഷണത്തിന് ശക്തി കൂടും. അനുഭവത്തിൻ്റെ തലം വെച്ച് നോക്കിയാൽ എല്ലാവരുടേതുമാണ്. ഈ ഭൂമിയിലെ എല്ലാം എല്ലാവരും ഏതെങ്കിലും തരത്തിൽ അനുഭവിക്കുന്നുണ്ട്. ഒരാൾ എൻ്റേതാണെന്ന് അഭിമാനിച്ചു വച്ചിരിക്കുന്ന ഒരു വസ്തു, അയാൾ അതിനെ സൂക്ഷിക്കുവാൻ തത്രപ്പെടുമ്പോൾ അതിനായിക്കൊണ്ട് ധനം ചെലവഴിക്കുമ്പോൾ അത് കണ്ടാസ്വദിക്കുന്നവൻ മറ്റൊരനുഭവം അതിൽ നിന്നുണ്ടാക്കുന്നുണ്ട്. അത് തൂത്തും തുടച്ചും വൃത്തിയാക്കി അതുകൊണ്ട് ജീവിക്കുന്നവർ മറ്റൊരു കൂട്ടരുണ്ട്. എല്ലാ വസ്തുവിനെ സംബന്ധിച്ചും പല വീക്ഷണ കോണങ്ങളിലൂടെ അവയെ സമീപിക്കുകയും അതിൻ്റെ അനുഭവങ്ങളെ തൻ്റേതാക്കി മാറ്റുകയും ചെയ്യുന്ന ഒട്ടു വളരെ പേരെ നമുക്കവിടെ കാണാം. അനുഭവം എന്ന നില തലത്തിൽ അതെല്ലാവരുടെയുമാണ്. ആരുടേതാണ് അല്ലാതാകുക? ധനം ചെലവഴിച്ചതുകൊണ്ട് എൻ്റെയാണെന്ന് പറയുന്നവൻ, ഞാൻ കാണുന്നത് കൊണ്ട് എൻ്റെയാണെന്ന് പറയുന്നവൻ, പണ്ട് എൻ്റെ അച്ഛൻ്റെതായിരുന്നതുകൊണ്ട് എൻ്റെയാണെന്ന് പറയുന്നവൻ, എൻ്റെ ഒരു അമ്മാവൻ അതിൻ്റെ അടുക്കൽ കൂടെ പോയിട്ടുണ്ട് പണ്ട് എന്നുള്ളത് കൊണ്ട് അതെൻ്റേതാണെന്ന് വിചാരിക്കുന്നവൻ, ഇങ്ങനെ വിചാര രീതികൾക്ക് വ്യത്യാസമുണ്ടെന്നല്ലാതെ അനുഭവങ്ങൾക്ക് വ്യത്യാസം വരുന്നില്ല. അനുഭവദശയിൽ എല്ലാവരുടെയും ആകുന്ന വസ്തുക്കൾ എന്നാൽ ചിന്തയിൽ നിന്നുകൊണ്ട് നോക്കിയാൽ ആരുടെയും അല്ലാത്ത വസ്തുക്കൾ. ആരുടെയും അല്ലാത്തതും എല്ലാവരുടേതുമായതും എന്നർത്ഥം വരുന്ന ഒരന്വേഷണത്തിന് സമഷ്ടിയെ മുഴുവൻ മായാവൃതമായ അനുഭവദശയിലേക്ക് ഭരിക്കുക എന്ന ദശയിലേക്ക്, ഇതിനെയെല്ലാം ഭരിക്കുന്നവൻ, ഇതിനെയെല്ലാം ഉണ്ടാക്കിയിട്ട് ഇതിനുള്ളിൽ കടന്നുകൂടിയവൻ, ഇതിനെയെല്ലാം ഈക്ഷിക്കുന്നവൻ, ഇതിനെയെല്ലാം ഇച്ഛിക്കുന്നവൻ, ആദ്യമായി ഈ വസ്തുക്കളെ മുഴുവൻ ഇച്ഛിക്കുക, ഇച്ഛയിൽ നിന്ന് സൃഷ്ടിയുണ്ടാവുക, സൃഷ്ടിച്ച വസ്തുവിൽ താൻ തന്നെ കയറിക്കൂടുക, ഈ നിലകളിലെല്ലാം ചേർന്ന ഒരു പേര്
പ്രാചീനന്റെ മസ്തിഷ്കത്തിൽ ഉദയം ചെയ്തപ്പോൾ അത് ഈശ്വരന്റെ ആവാസഭൂമിയായി മാറി. ഇതമെന്ന് വിശേഷിപ്പിക്കുന്ന ഈ ജഗത്താകെ ജഗതീതി ജഗത്താകെ ഈശ്വരീയമായ മായയാൽ തന്നെ ഈശ്വരന്റെ തന്നെ ശക്തിയിൽ ഉണ്ടായതും നിലനിൽക്കുന്നതും ഈശ്വരനിൽ തന്നെ വിലയം പ്രാപിക്കുന്നതുമാണ്. അതുകൊണ്ട് ഈശ്വരനാണ് ഈ ജഗത്തിൽ അകവും പുറവുമായി ആവസിക്കുന്നത്. ഇതറിഞ്ഞ് ഇതിൻ്റെ അകവും പുറവും ഈശ്വരനാണെന്ന് അറിഞ്ഞ് ഈശ്വര സങ്കല്പങ്ങളെ കൊണ്ട് ഈ ജഗത്തിനെ ആകെ നിറയ്ക്കണം. അതാണ് സമസ്ത ദുഃഖങ്ങളും പോകുവാനുള്ള വഴി എന്ന അർത്ഥത്തിൽ കസ്യസീ ധനമെന്ന അന്തരംഗത്തിലെ ചോദ്യത്തിന് ഉത്തരമായി ഈശാവാസ്യമിതം സർവം ഇതം സർവം ഈശാവാസ്യം ഇത് എല്ലാം ഈട്ടിനാൽ ഈശ്വരനാൽ സർവവസ്തുക്കളുടെയും അന്തരാത്മാവായ പരമേശ്വരനാൽ നിറഞ്ഞിരിക്കുന്നു. പരമേശ്വരനാൽ വാസ്യമാകുന്നു, ആച്ഛാദനം ചെയ്യേണ്ടതാകുന്നു. എന്താണ് അതിന് തടസ്സം? ഈശ്വരൻ്റെ അല്ല എന്ന് പറയുന്ന ഒരു മമത വന്നു വീഴുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തടസ്സം മമത മാത്രമാണ്, മായാവൃതമായ മമത. എൻ്റെ എൻ്റെ എന്ന് അറിയുന്നത് ഇതം എന്ന ജഗത്തിൽ നിന്ന് അഹമെന്ന എന്നിലേക്കുള്ള പരിണാമത്തിലാണ്. ചലിക്കുന്ന ഇതം വൃത്തി വിശിഷ്ടമായ ജഗത്ത് ഇതന്തയിൽ നിന്ന് അഹന്തയിലേക്ക് പരിണമിക്കുന്നത് മാത്രമാണ് ദുഃഖം. ഇതാകാരമായ ജഗത്ത് ഈശനാണെന്നറിഞ്ഞ് അനുഭവിച്ചാൽ ആനന്ദവും അതേ അനുഭവം ഇതമെന്ന ജഗത്തിന്മേൽ മായാവൃതമായ മോഹം കൊണ്ട് എൻ്റെ എന്ന് വിചാരിച്ച് അനുഭവിച്ചാൽ ദുഃഖവും ഉണ്ടാകും. ജഗത്തിൻ്റെ അനുഭവത്തെ എൻ്റെ അല്ല എന്ന് അറിഞ്ഞ് വേർപെടുത്തി അനുഭവിക്കാം. എൻ്റെ സത്യരൂപമായ ഈശ്വരഭാവത്തിൽ നിന്നുകൊണ്ട് അനുഭവങ്ങളെ കൊണ്ടുപോകാം. എൻ്റെ ആച്ഛാദിത രൂപമായ മായാവൃതമായ അജ്ഞാനത്തിൽ അമർന്ന് ഞാനെന്ന അഹന്തയിൽ നിന്നുകൊണ്ട് ഈ ജഗത്തിനെ അനുഭവിക്കാം. ഞാനെന്ന അഹന്തയിൽ നിന്നുകൊണ്ട് ഈ ജഗത്തിനെ അനുഭവിക്കുമ്പോഴെല്ലാം ദുഃഖമുണ്ടാവും. ഞാനെന്ന ബോധം വരുന്നില്ലെങ്കിൽ ഈശ്വരനെന്ന ബോധത്തിൽ നിന്നുകൊണ്ട് ജഗത്തിനെ അനുഭവിക്കാൻ ഒരുങ്ങിയാൽ ആനന്ദവും ഉണ്ടാവും. ഈ നിലയിൽ ഈശ്വരനാൽ ആച്ഛാദനം ചെയ്യേണ്ടതാകുന്നു. അതിനെന്താണ് വഴി? തക്തേന പുഞ്ചീത, ഞാൻ എന്ന ബോധത്തെ അങ്ങ് ത്യജിക്കുക. അതാണ് വഴി.
ഈ സമുജ്വലമായ സന്ദേശത്തെ നമുക്കായി തന്ന ശ്രുതിമാതാവിൻ്റെ പാദതല്ലജങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്ക് ഉപസംഹരിക്കാം.